ഇവിടെ വാഴക്കൂമ്പ് വെച്ചിട്ടൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഴയുടെ പൂവുണ്ടല്ലോ, ആ തേനുള്ള ഭാഗം, അതിൻ്റെ മോൾ ഭാഗത്ത് ഈ ഒരു പ്ലാസ്റ്റിക് പോലെ സംഭവം കാണും, അപ്പോൾ അത് വേണ്ട. അപ്പോൾ അതെല്ലാത്തിൻ്റെയും മാറ്റിയിട്ട് പൊടി പൊടിയായിട്ട് നുറുക്കണം. അതുപോലെ ആ മുകളിലത്തെ ഒരു അഞ്ചാറ് പോള അതിൻ്റെ മാറ്റിക്കളയണം, ഒരു വെള്ളഭാഗം കാണുന്നത് വരെ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ല പൊടി പൊടിയായിട്ട് നുറുക്കി മാറ്റി വയ്ക്കാം. ഇതാവശ്യമില്ല, മോൾ ഭാഗത്ത് ഇത് രണ്ടും മാത്രം മതിയാവും. ആ മോൾ ഭാഗത്തുള്ള അഞ്ചാറ് പോള മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇത് പൂവും കൂടെ പൊടിയായി നുറുക്കണം. ഇതിലേക്ക് തയ്യാറാക്കാൻ ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് വറ്റൽമുളക്, അത്യാവശ്യം വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചതച്ചെടുത്ത് വെക്കണം. അപ്പോൾ അതുകൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി തയ്യാറാക്കാം. മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വന്നോട്ടെ. ഒരു സവാള ചെറുതായി നുറുക്കിയതും കൂടെ അതിനകത്തോട്ടിടാം. എന്നിട്ട് നല്ല സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മാത്രം മതിയാവും. സവാള വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ തേങ്ങയുടെ ആ ഒരു അരപ്പ്, ഒരു മുടി തേങ്ങയും മുളകും ജീരകവും വെളുത്തുള്ളി ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചതച്ചെടുത്തത് ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമ്മൾ ആ പൊടിയായി നുറുക്കി വെച്ചിട്ടുള്ള വാഴപ്പൂവ് ഇട്ട് കൊടുക്കണം. ഇനി ആ തേങ്ങയിൽ വാഴപ്പൂവ് നല്ലതുപോലെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. എല്ലാ ഭാഗത്തും എന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് കാൽ ടീസ്പൂൺ അളവിൽ, കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്തിട്ട് ഒരു മൂടി ഉപയോഗിച്ച് ഒരു 10-15 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കണം. നല്ലതുപോലെ വേവണം, അതിനുശേഷം ഉപ്പിടാൻ പാടു. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഇതാ വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് പാകത്തിന് ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നേരം കൂടെ ആ വെള്ളം ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നത് വരെ ഇതുപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായി വറ്റി ഉപ്പൊക്കെ എല്ലാവിടെയും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള രുചികരമായ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.